ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിംപ്ലി ഫോക്കസ്. നമ്മൾ +1 ഇംഗ്ലീഷിലെ ഹിസ് ഫസ്റ്റ് ഫ്ലൈറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ സമ്മറി പഠിച്ചു. ഇനി നമുക്ക് ക്യാരക്ടർ സ്കെച്ചും തീമുമാണ് പഠിക്കാനുള്ളത്. ക്യാരക്ടർ സ്കെച്ചസിൽ നമുക്ക് ആദ്യം മദർ സീഗളിൻ്റെ ക്യാരക്ടറാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്കിനി അത് നോക്കാം. The mother seagull is a character in the story His First Flight by Lime of Laherty. ലൈം ഓഫ് ലഹർട്ടിയുടെ ഹിസ് ഫസ്റ്റ് ഫ്ലൈറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഒരു മെയിൻ ആൻഡ് ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് നമ്മുടെ മദർ സീഗൾ. ഷീ അപ്പിയേഴ്സ് ടു ബി എ ടഫ് ബട്ട് മോട്ടിവേറ്റിംഗ് ക്യാരക്ടർ. ഇൻ റിയാലിറ്റി ഷീ ഈസ് ലവിങ് ആൻഡ് കെയറിങ്. ആദ്യത്തെ ഒരു അപ്പിയറൻസിൽ നമ്മുടെ മദർ സീഗൾ ഒരു ടഫായിട്ടുള്ള ക്യാരക്ടറായിട്ട് തോന്നുമെങ്കിൽ പിന്നീട് അങ്ങോട്ട് കഥയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും മദർ സീഗളാണ് ഇതിൽ ശരിക്കുമുള്ളൊരു മോട്ടിവേറ്റിംഗ് ക്യാരക്ടറാണ്. ഷീ നോസ് ഹർ ചിൽഡ്രൻ ബെറ്റർ ദാൻ എനി അതർ പേഴ്സൺ. മറ്റാരെക്കാട്ടിലും നന്നായിട്ട് മക്കളെ അറിയാവുന്നത് അമ്മമാർക്കായിരിക്കും. അതുതന്നെയാണ് ഇവിടെയും പറയുന്നത്. നമ്മുടെ യങ് സീഗളിനെ മറ്റാരെക്കാട്ടിലും നന്നായിട്ട് നമ്മുടെ മദർ സീഗളിന് അറിയാം. ഷീ റിയലൈസസ് ദാറ്റ് ഹർ ലിറ്റിൽ വൺ നീഡ്സ് ലോട്ട് ഓഫ് മോട്ടിവേഷൻ ടു അച്ചീവ് ഹിസ് ഗോൾ ഓഫ് ഫ്ലൈങ്. ഷീ ക്രിയേറ്റ്സ് എ ചലഞ്ചിങ് സിറ്റുവേഷൻ ഫോർ ദ യങ് സീഗൾ ടു മേക്ക് ഹിസ് ഫസ്റ്റ് ഫ്ലൈറ്റ്. അപ്പം നമ്മുടെ മദർ സീഗളിന് മനസ്സിലാവും യങ് സീഗളിന് പറക്കണമെങ്കിൽ പേടിയാണ്. അപ്പോൾ പുള്ളിക്ക് മോട്ടിവേഷൻ ഇല്ലാതെ പറക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ മദർ സീഗൾ എന്ത് ചെയ്യും, ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ അങ്ങ് കൊടുക്കും, ഒരു ഡു ഓർ ഡൈ സിറ്റുവേഷൻ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ എന്തായാലും മുന്നോട്ട് വന്നേ പറ്റൂ എന്ന് കരുതി യങ് സീഗൾ ആ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കും എന്ന് കരുതിയിട്ട് നമ്മുടെ മദർ സീഗൾ ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ അങ്ങ് കൊടുക്കുകയാണ്. ഷീ അപ്പിയേഴ്സ് വിത്ത് എ പീസ് ഓഫ് ഫിഷ് ബട്ട് ഹോൾസ് ഇൻ ദി എയർ. മാഡൻഡ് ബൈ ഹങ്കർ ദ യങ് സീഗൾ ഡൈവ്സ് ഫോർ ദ ഫിഷ്. അപ്പോൾ നമ്മുടെ മദർ സീഗൾ ഒരു പീസ് ഫിഷുമായിട്ട് പറന്ന് വരും. പക്ഷേ നമ്മുടെ യങ് സീഗളിൻ്റെ അടുത്തെത്തുമ്പോഴത്തേക്ക് എയറിലിങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കും. HOLD അല്ല, HALT ആണ് ഇവിടെ വരുന്നത്. ഇതിൻ്റെ ലിറ്ററൽ മലയാളം മീനിങ് നിർത്തുക എന്നാണ്. അപ്പം നമ്മുടെ യങ് സീഗളിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിർത്തും, ആ മീൻ കൊടുക്കില്ല. അങ്ങനെ വിശപ്പ് സഹിക്കവയ്യാതെ നമ്മുടെ യങ് സീഗൾ എന്ത് ചെയ്യും, എടുത്ത് ചാടും. അപ്പോൾ പിന്നെ എന്തായാലും വെള്ളത്തിൽ വീഴുമല്ലോ എന്ന് വിചാരിച്ച് ചിറകിട്ടടിക്കും. അങ്ങനെ നമ്മുടെ യങ് സീഗൾ പറക്കും. ദ മദർ ഹെൽപ്സ് ദ യങ് സീഗൾ ടു ഡെവലപ്പ് സെൽഫ് കോൺഫിഡൻസ് ആൻഡ് ബിക്കം സെൽഫ് റിലയൻറ്റ്. നമ്മുടെ മദർ സീഗൾ കാരണമാണ് നമ്മുടെ യങ് സീഗളിന് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുന്നതും സെൽഫ് റിലയൻസ് ഉണ്ടാകുന്നതും. സെൽഫ് കോൺഫിഡൻസ് ആത്മവിശ്വാസവും, സെൽഫ് റിലയൻസ് എന്ന് പറയുന്നത് സ്വയം ആശ്രയിക്കാനുള്ളൊരു കഴിവും നമ്മുടെ മദർ സീഗൾ കാരണമാണ് നമ്മുടെ യങ് സീഗളിന് കിട്ടുന്നത്. പേരൻസ് ആർ ദ ഫസ്റ്റ് ടീച്ചേഴ്സ് ഓഫ് ദ ചിൽഡ്രൻ. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഏറ്റവും ആദ്യത്തെ ടീച്ചേഴ്സ് ആരാണ്? അവരുടെ പേരൻസ് തന്നെയാണ് അല്ലേ? സോ നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ച് വന്നപ്പോഴായിരുന്നു എനിക്കൊരു കാര്യം തോന്നിയത്. നിങ്ങൾക്ക് പേരൻറ്റിങ്ങിനെ കുറിച്ച് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് ഇട്ടാൽ കൊള്ളായിരുന്നു. പേരൻറ്റിങ് എങ്ങനെയാവണം, എങ്ങനെയാവരുത്, അങ്ങനെയുള്ളൊരു നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. Children learn the lessons of life mostly from home. നമ്മൾ സ്കൂളിൽ നിന്നൊരു പ്രിൻറ്റഡ് സിലബസ് പഠിക്കുന്നതല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ എവിടെ നിന്നാണ് പഠിക്കുന്നത്? അത് നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. പിന്നെ സൊസൈറ്റി കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കും, ബട്ട് നമ്മൾ മെയിൻലി പഠിക്കുന്നത് എവിടെ നിന്നാണ്? വീട്ടിൽ നിന്നാണ്. മദർ സീഗൾ ഇൻ ദ സ്റ്റോറി ഇസ് എ റോൾ മോഡൽ ഫോർ ഓൾ ദ മദേഴ്സ്. അപ്പോൾ നമ്മുടെ ലൈം ഓഫ് ലഹർട്ടി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന മദർ സീഗൾ എന്ന് പറയുന്ന ക്യാരക്ടർ നമ്മുടെ എല്ലാ അമ്മമാർക്കും ഒരു റോൾ മോഡലാണ്.